ഹലോ ഫ്രണ്ട്സ്, അസ്സാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ റെസിപ്പി ഹാഷ് ബ്രൗൺസ് ആണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണിത്. സാധാരണ ഹാഷ് ബ്രൗൺ ഉണ്ടാക്കുന്നത് ചീസ് കൂടി ചേർത്തിട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചീസൊന്നും ചേർക്കുന്നില്ല, പൊട്ടാറ്റോയും കുറച്ച് വെജിറ്റബിൾസും കൂടി ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് മെയിനായി വേണ്ടത് പൊട്ടാറ്റോ ആണ്. അപ്പോൾ ഞാനിവിടെ 2 പൊട്ടാറ്റോ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസിലുള്ള പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു 15 മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ഒരു 15 മിനിറ്റിന് ശേഷം പൊട്ടാറ്റോ നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. ഇപ്പോൾ നമ്മുടെ പൊട്ടാറ്റോയിലെ വെള്ളമൊക്കെ കളഞ്ഞ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് എടുത്താൽ മതി. ഇനി നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. ഇനി ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നല്ല ജീരകം ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മൈദയാണ്. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ മിക്സ് പാനിലേക്കിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ 2 സൈഡും നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡ് നല്ല മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഹാഷ് ബ്രൗൺസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പൊട്ടാറ്റോ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണിത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്.